ഗുഡ് മോർണിംഗ്. വെൽക്കം ടു വാരി വെൽനസ്. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്ന വിഷയം, നമുക്ക് എല്ലാ ആൾക്കാർക്കും വരുന്നതാണ് ജലദോഷം, മൂക്കടപ്പ്, റണ്ണിങ് നോസ് എന്നൊക്കെ പറയും. ഇത്തരം കാര്യങ്ങൾ, ഈ ഒരു അസുഖം എങ്ങനെ മരുന്നില്ലാതെ മാറ്റാമെന്നുള്ളതാണ്. ഈ അസുഖങ്ങൾ റണ്ണിങ് നോസ്, മൂക്കടപ്പ് എന്നൊക്കെ പറയുന്നത്, അതുപോലെ ജലദോഷം എങ്ങനെ മരുന്നില്ലാതെ മാറ്റാമെന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു ഡിവൈസ്, ഒരു സിമ്പിളായിട്ടുള്ളൊരു യോഗയാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ പറയാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് നമ്മൾ 2 യോഗകളാണ് ഇവിടെ നിർദ്ദേശിക്കുന്നത്. ഒന്ന് യോഗമുദ്ര. എന്താണ് യോഗമുദ്ര? രണ്ടാമത് എന്താണ്? മത്സ്യാസനം. അപ്പോൾ ഞാൻ അതിനെപ്പറ്റി ചെറിയൊരു ഇൻസ്ട്രക്ഷൻ നിങ്ങൾക്ക് തരാം, ഒരു ഡെമോൺസ്ട്രേഷൻ കാണിക്കാം. അതിന് ശേഷം ഇതിനെപ്പറ്റി ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പോൾ യോഗമുദ്രയെ പറ്റിയാണ് ഇപ്പോൾ ഞാൻ ഡെമോൺസ്ട്രേഷൻ കാണിക്കുന്നത്. യോഗമുദ്ര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമുക്ക് ഈ അസുഖം വന്നു കഴിഞ്ഞാൽ, അസുഖം വരുന്നത് എല്ലാ ആൾക്കാർക്കും വരും. ചെറുപ്പക്കാർക്ക് വരും, കുട്ടികൾക്ക് വരും, പ്രായമുള്ള ആൾക്കാർക്ക് വരും, എല്ലാ വിധത്തിലുള്ള ആൾക്കാരും വരും. അപ്പോൾ നമ്മളുടെ ശരീരം, നിങ്ങളുടെ ശരീരം വഴങ്ങുന്ന രൂപത്തിൽ കൂടെ മാത്രം ഇത് ചെയ്താൽ മതി. അപ്പോൾ ശരീരം വഴങ്ങാത്ത രൂപത്തിൽ നിങ്ങൾ ബലം പിടിച്ചിട്ടും ടെൻഷൻ അടിച്ചിട്ടും അങ്ങനെ അതൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ശരീരം വഴങ്ങുന്ന രൂപത്തിൽ, തടിയുള്ള ആൾക്കാരും മറ്റുള്ള ആൾക്കാരൊക്കെ അവർ ശരീരം വഴങ്ങുന്നതനുസരിച്ച് ചെയ്താൽ മതി. പക്ഷേ ഞാനതിൽ ഇപ്പോൾ അതെങ്ങനെ ചെയ്യേണ്ടതെന്നുള്ള ഒരു ഡെമോൺസ്ട്രേഷൻ നിങ്ങൾക്ക് കാണിക്കുകയാണ്. ഏറെക്കുറെ ആ രൂപത്തിൽ കൂടെ ചെയ്താൽ മതി. ഓക്കെ, ഇതാണ് ഇപ്പോൾ യോഗമുദ്രയുടെ ഒരു സ്റ്റെപ്പ് കാണിക്കുന്നത്. ഈ രൂപത്തിൽ കൂടെ ഇരിക്കുക, നട്ടെല്ലാം നൂർത്തിരിക്കുക. ഓക്കെ, ഇതിന് ശേഷം ഈ 2 കൈയും ബാക്കിലോട്ട് കെട്ടുക. 2 കൈയും ബാക്കിലേക്ക് എടുത്തിട്ട് ഒരു കൈ മറ്റേ കൈയായിട്ട് ഇങ്ങനെ ഇൻ്റർലോക്ക് ചെയ്ത് പിടിക്കുക. ഇങ്ങനെ പിടിച്ചാൽ തട്ടെല്ലാം നൂർച്ചെടുത്ത് കഴിഞ്ഞിട്ട് വളരെ സിമ്പിളാണ്. എന്നിട്ട് നമ്മളിങ്ങനെ നട്ടെല്ലാം ഇങ്ങനെ വളർത്തിയിട്ട് മെല്ലെ മെല്ലെ കടിക്ക് നെറ്റി അല്ലെങ്കിൽ മൂക്ക്, ഇത് ഈ രൂപത്തിൽ കൂടെ ഇങ്ങനെ നെറ്റി അല്ലെങ്കിൽ മൂക്ക്, ഈ രൂപത്തിൽ കൂടെ ആയി കഴിഞ്ഞിട്ട് നമ്മൾ മൂക്ക് കൂടെ ശ്വാസം വിടാൻ വേണ്ടി ശ്രമിക്കുക. മൂക്ക് കൂടെ മാത്രം. അപ്പോൾ ഫസ്റ്റ് ഈ മൂക്കടപ്പുള്ള ആൾക്കാർക്ക് മൂക്ക് കൂടെ ശ്വാസം എടുക്കാൻ പറ്റില്ല, മൂക്ക് അടഞ്ഞിരിക്കും, ശ്വാസം കിട്ടില്ല. അങ്ങനത്തെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ജസ്റ്റ് വായ്ക്കൂടെ ശ്വാസം എടുക്കും. അങ്ങനെ 1-2 തവണ വായ്ക്കൂടെ ശ്വാസം എടുത്തിട്ട് പിന്നെ നിങ്ങൾ മൂക്ക് കൂടെ എടുക്കാനുള്ള ശ്രമം നടത്തുക. അപ്പോഴും നിങ്ങൾക്ക് മൂക്ക് കൂടെ ശ്വാസം എടുക്കാൻ പറ്റില്ല. അങ്ങനെ 2-3 തവണ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൂക്കിൻ്റെ ഉള്ളിൽ ചെറിയൊരു ദ്വാരം പോലെ, ഈ അടഞ്ഞ മൂക്കിൻ്റെ ഉള്ളിൽ കൂടെ ചെറിയൊരു സൂചിപ്പഴുത് പോലുള്ള ഒരു ഇത് വന്നു കഴിഞ്ഞിട്ട് ശ്വാസം കയറുന്ന പോലെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ അങ്ങനെ ഫീൽ ചെയ്ത് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ട്രൈ ചെയ്ത് കഴിഞ്ഞിട്ട് രണ്ടാമതും വായിക്കൂടെ ശ്വാസം എടുക്കാൻ വേണ്ടി ശ്രമിക്കുക, പിന്നെയും മൂക്ക് കൂടെ നോക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ ആവുന്ന സമയത്ത് 5-6 തവണ ആവുന്ന സമയത്ത് ഓട്ടോമാറ്റിക് മൂക്ക് നമുക്ക് തുറന്ന് കിട്ടും. മൂക്ക് കൂടെ തന്നെ ശ്വാസം കിട്ടാൻ വേണ്ടി ശ്രമിക്കുക. ഓക്കെ, ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അടുത്ത യോഗ എന്ന് പറഞ്ഞാൽ മത്സ്യാസനം. അപ്പോൾ നമ്മൾ ചെയ്തതിൻ്റെ നേരെ റിവേഴ്സ് പോസ്റ്റർ വരുന്നത്, യോഗമുദ്രയുടെ നേരെ റിവേഴ്സ് പോസ്റ്ററാണ് ഈ മത്സ്യാസനം വരുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളൊരു ഡെമോൺസ്ട്രേഷൻ കാണിച്ചിട്ട് മറ്റുള്ള കാര്യങ്ങളൊന്നും ഞാൻ ഡീറ്റെയിൽസായി പറയും. ഓക്കെ, മത്സ്യാസനം വീണ്ടും പറഞ്ഞ് കിടക്കാം. ഒന്നെങ്കിൽ കാല് നിങ്ങൾക്ക് മടക്കി വയ്ക്കാം, അല്ലെങ്കിൽ നിർത്തി വയ്ക്കാം. എങ്ങനെ സൗകര്യം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫിസിക്കൽ കണ്ടീഷൻ അനുസരിച്ചിട്ട് ശരീരം വഴങ്ങുന്ന രൂപത്തിൽ കൂടെ നിങ്ങളത് ചെയ്യാം. അപ്പോൾ അതങ്ങനെ ഇങ്ങനെ ഇതാക്കി കഴിഞ്ഞു ഈ കൈ അതങ്ങനെ രണ്ടാമിങ്ങനെ ബാക്കിൽ കൂടെ കൊടുത്തിട്ട് ചെവിയുടെ ഈ ഭാഗത്തിൽ കൂടെ വന്നിട്ട് ഈ കൈപ്പത്തി മലത്തി വെച്ച് കഴിഞ്ഞിട്ട് നമ്മളെ തല ഇവിടെ അങ്ങനെ ഒന്ന് ട്വിസ്റ്റ് ചെയ്ത് പിടിക്കുക. അതായത് കഴുത്തൊന്ന് വളയുന്ന രൂപത്തിൽ കൂടെ പിടിച്ച് കഴിഞ്ഞിട്ട് മൂക്ക് കൂടെ ശ്വാസം വിടാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മൂക്ക് കൂടെ ശ്വാസം നിങ്ങൾക്ക് കിട്ടില്ല, അപ്പോൾ വായിക്കൂടെ ശ്വസിക്കാൻ വേണ്ടി ശ്രമിക്കുക. വീണ്ടും അത് റിപ്പീറ്റ് ചെയ്യുക. ഒരു 3-4 തവണ റിപ്പീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ മൂക്ക് കൂടെ നിങ്ങൾക്ക് ചെറിയ രൂപത്തിൽ കൂടെ നേരത്തെ പറഞ്ഞ പോലെ ഒരു സൂചിപ്പതിൻ്റെ പോലുള്ള ദ്വാരം പ്രത്യക്ഷപ്പെട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ ശ്വാസം അങ്ങനെ വന്നുകൊണ്ടിരിക്കും. അങ്ങനെ ശ്വാസം നിങ്ങൾ മൂക്ക് കൂടെ അങ്ങനെ ശ്വസിക്കാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ നിങ്ങളൊരു 5 മിനിറ്റ് നേരം ഈ മത്സ്യാസനം യോഗമുദ്ര മാറി ശ്രമിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ റണ്ണിങ് നോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂക്കടപ്പ്, ജലദോഷം,
ഇതെല്ലാം കംപ്ലീറ്റ് മാറിക്കിട്ടുന്നതാണ്. അപ്പോൾ ഇതാണ് മരുന്നില്ലാതെ എങ്ങനെ ജലദോഷം മാറ്റാമെന്നുള്ളതിനെ പറ്റി. അപ്പോൾ ദിവസം നിങ്ങളത് കുറച്ച് നേരം ഒരു 5 മിനിറ്റ് മുതൽ ഒരു 15 മിനിറ്റ് വരെ നിങ്ങളത് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇറ്റ്സ് ഓക്കെ അല്ലേ. നിങ്ങളുടെ ജലദോഷം, മൂക്കടപ്പ്, റണ്ണിങ് നോസ് ഇത് കംപ്ലീറ്റ് നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ. നിങ്ങൾക്ക് ഏറെക്കുറെ അത് മനസ്സിലാക്കാമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസിലും മറ്റേതൊക്കെ പ്രതികരിക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ താങ്ക് യു വെരി മച്ച്. ഓക്കെ.